ക്ലിയർ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ ഒരു ഹോസ്, പിന്നെ വലിയൊരു ഫാൻ, പിന്നെ ഒരു മോട്ടോർ, പിന്നെ ഒരു സെല്ല്. ഇത്രയും സാധനങ്ങൾ കൊണ്ട് ഇത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. വാതക പമ്പിന്റെ പ്രവർത്തനം മൂലം പൊടി, ചെടി എന്നിവ വലിച്ചെടുത്ത് വൃത്തിയാക്കുന്ന ഉപകരണം വാക്വം ക്ലീനർ. വായുമർദ്ദം വ്യത്യസ്ത സഹായത്തോടെ ഈ ഉപകരണം പൊടി വലിച്ചെടുക്കുന്നത് ഒരു വൈദ്യുത യന്ത്രത്തെ മർദ്ദം കുറയ്ക്കുന്നു. അപ്പോൾ അന്തരീക്ഷ മർദ്ദം കാരണം പുറത്തുള്ള വായു വാക്വം ക്ലീനറിന്റെ കുഴൽ വഴി യന്ത്രത്തിലേക്ക് ശക്തിയോടെ കയറുന്നു. വായുവിന്റെ ശക്തമായ ഈ തള്ളലിന്റെ ഫലമായി പൊടിപടലങ്ങൾ എന്നതിനകത്തേക്ക് കയറ്റുന്നു. ഈ പൊടി എന്നതിനകത്തെ പൊടി ശേഖരിക്കുന്നു.